നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂരിലേക്ക് തന്നെ ആദ്യം ഒന്ന് പോവാം. കാരണം കേരള രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഇന്ന് കണ്ണൂരിലാണ്. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കണ്ണൂരിലുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുടെ അസാന്നിധ്യമുണ്ട്. അവർ ഓൺലൈൻ വഴിയാണ് ഈ ഉദ്ഘാടനകാരൻ നിർവഹിക്കുന്നത്. രാഹുൽ ഗാന്ധി 10:30 ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഓൺലൈൻ വഴി പങ്കെടുക്കുന്നു രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടി. കണ്ണൂരിൽ നിന്ന് നടക്കുന്ന DCC ഓഫീസ് ഉദ്ഘാടന ചടങ്ങ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ സുപ്രധാന നീക്കങ്ങൾക്കാണ് വഴിവെക്കുക. KPCC അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും KC വേണുഗോപാലുമായി ഇന്ന് ചർച്ച നടത്തും. ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ അനുനയിപ്പിക്കാനുള്ള ഫോർമുല ചർച്ചകളിൽ ഉരുത്തിരിയുമെന്നാണ് പ്രതീക്ഷ. കോൺഗ്രസ് സംഘടനാ പ്രശ്നങ്ങളിൽ നിർണായക തീരുമാനങ്ങൾക്ക് കണ്ണൂരിൽ കളമൊരുങ്ങുകയാണ്. പുതിയ DCC ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് തലേന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് എത്തിയത് KPCC അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്താനാണ്. പുനഃസംഘടനയിൽ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും സഹകരണം ഉറപ്പാക്കുന്ന ഫോർമുലയാണ് തയ്യാറാക്കുന്നത്. ഇന്ന് KC വേണുഗോപാലിന്റെ മനസ്സറിഞ്ഞ ശേഷം ഇതിൽ ധാരണയിലെത്തും. എന്നാൽ അച്ചടക്ക നടപടികളിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് കെ സുധാകരന്റെ നിലപാട്. ഞങ്ങൾ പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അത് മുതിർന്ന നേതാക്കന്മാരുമായിട്ടൊക്കെ കൂടിയാലോചിച്ച് ആ എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കും. UDF കൺവീനർ MM ഹസൻ, KPCC വർക്കിംഗ് പ്രസിഡന്റ് കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയ നേതാക്കൾ വേദിയിൽ അണിനിരക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും അസാന്നിധ്യം ചർച്ചയാകും. ഇരുവരും ഓൺലൈനായാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഹൈക്കമാൻഡ് ഇടപെടലിന്റെ ഭാഗമായി താരിഖ് അൻവർ കേരളത്തിലെത്തുന്നതോടെ കോൺഗ്രസിനകത്തെ പോർമുഖം അടയുമെന്നാണ് കെ സുധാകരന്റെ കണക്കുകൂട്ടൽ. മനുഭരത്, News 18, കണ്ണൂർ. മനുഭരത് തന്നെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. മനു, ഗുഡ് മോർണിംഗ്. ഏതായാലും ഇന്നലെ രാത്രി തന്നെ വി ഡി സതീശൻ എത്തിയിട്ടുണ്ട്. സുധാകരനെ നേരത്തെ കണ്ടു കഴിഞ്ഞു. KC വേണുഗോപാൽ എത്തുന്നു. നേതാക്കളുടെ ഒരു കൂട്ടമുണ്ട് അവിടെ. കാര്യമായ ചർച്ചകൾ, പരിഹാര ഫോർമുലകൾ ഉരുത്തിരിയാനുള്ള സാഹചര്യമാണോ ഇപ്പോൾ അവിടെ? ഗുഡ് മോർണിംഗ് രഞ്ജിത്. ഇന്നലെ തന്നെ കുറെ ചർച്ചകൾ നടന്നു. ഇന്ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിനെ ഇന്നലെ തന്നെ നേരത്തെ VD സതീശൻ എത്തി. ഉച്ചയോടുകൂടി അദ്ദേഹം എത്തി കെ സുധാകരനുമായി ചർച്ചകൾ നടത്തി. പിന്നീട് നമ്മൾ VD സതീശനെ കണ്ടു. കുറെ സംഘടനാ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് VD സതീശൻ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഇത് മറ്റു നേതാക്കളുമായി ചർച്ച ചെയ്ത് ഇതിൽ ഒരു ധാരണയിലെത്തും എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പ്രധാനമായും ഇതിൽ വരുന്നത് ഒരു അനുനയ ഫോർമുല. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല അങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ ഒന്ന് അനുനയിപ്പിക്കാനുള്ള ഒരു ഫോർമുല തയ്യാറാക്കുക എന്നതാണ് ഈ ചർച്ചകളുടെ ഒരു നീക്കം. അതിൽ ഒരു ചെറിയ ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം VD സതീശൻ പറഞ്ഞത്. അത് ഇന്ന് KC വേണുഗോപാലുമായി ഇവർ നേതാക്കൾ ചർച്ച നടത്തും. KC വേണുഗോപാലിന്റെയും അതുപോലെ ഹൈക്കമാൻഡിന്റെയും നിലപാട് അറിഞ്ഞതിന് ശേഷം അതിൽ മുന്നോട്ട് പോകാം എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ അച്ചടക്ക നടപടിയുടെ കാര്യത്തിൽ കുറെ കൂടെ കർശനമായ നിലപാട് വേണം കോൺഗ്രസിൽ എന്നാണ് സുധാകരൻ ആവർത്തിച്ചു പറയുന്നത്. ഒരു സെമി കേഡർ സിസ്റ്റത്തിലേക്ക് കോൺഗ്രസ് നീങ്ങണം എന്നതാണ്. അതേസമയം മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയെയും അതുപോലെ ഉമ്മൻചാണ്ടിയും ഒക്കെ അനുനയിപ്പിച്ച് നിർത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ രണ്ടാംഘട്ട പുനഃസംഘടന നടപ്പിലാക്കാൻ കഴിയൂ എന്ന്, അതോടൊപ്പം തന്നെ DCC ഭാരവാഹികളുടെ പട്ടികയൊക്കെ തയ്യാറാക്കുമ്പോഴേക്കും അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു പിന്തുണയോടുകൂടി തന്നെ നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടില്ല. ഏതായാലും ഇന്ന് ഇവിടെ നടക്കുന്ന പരിപാടിയിൽ എല്ലാ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളും എത്തുന്നു. പക്ഷെ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ഇല്ല. മറ്റൊരു അസൗകര്യം അറിയിച്ച് ഓൺലൈനായി പങ്കെടുത്തതാണോ അതോ മനഃപൂർവ്വം ഈ വേദിയിൽ ഉണ്ടാവണ്ട എന്നുള്ള വിചാരം അവർക്കുണ്ടായിരുന്നു? എന്താണ് ശരിക്കും നമുക്ക് അങ്ങനെ ലഭിക്കുന്ന വിവരം? അവര് രണ്ടുപേരും ഇവിടെ എത്തുന്നില്ല. ഏതായാലും JK ആന്റണിയും ഓൺലൈനായി പങ്കെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഓൺലൈനായി പങ്കെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നേരത്തെ തന്നെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ആയിരുന്നു. ഈ DCC പ്രസിഡന്റ്മാരുടെ പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ ഇവർ ഓൺലൈനായി പങ്കെടുക്കും എന്നാണ് ഏറെക്കുറെ വ്യക്തമായിരുന്നത്. മനു, VD സതീശന്റെ ഇന്നലത്തെ ആ പ്രതികരണത്തിൽ നിന്ന് ഏറ്റവും എടുത്തു പറയേണ്ട ആ വാക്ക് മുതിർന്ന നേതാക്കളുമായി സംസാരിക്കും എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല ഉദ്ദേശിച്ച് തന്നെയാണ് എന്നും അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു നീക്കമാണോ ഇപ്പോൾ നടക്കുന്നത്? അതെ, അവരെ കൂടെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് മാത്രമേ കോൺഗ്രസിന്റെ അടുത്ത ഘട്ടത്തിലുള്ള പുനഃസംഘടന സാധ്യമാകൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അവരെയും കൂടി ഉൾപ്പെടുത്തി, അവരുടെയും കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാത്ത പക്ഷം ഒരു കോൺഗ്രസിന് ഒരു പൊട്ടിത്തെറിക്ക് വഴിവെക്കും എന്നതാണ് പൊതുനിലപാട്. അപ്പൊ അവരെ ഏത് തരത്തിൽ കോൺഗ്രസ് രണ്ടാംഘട്ട പുനഃസംഘടനയുമായി അവരെ സഹകരിപ്പിക്കാൻ, എങ്ങനെ എന്ത് ചെയ്യാം, അതിനെന്ത് ഫോർമുല മുന്നോട്ട് വയ്ക്കാം എന്നതാണ് ഇപ്പോഴുള്ള പ്രധാന ചർച്ചാ വിഷയം. ഇതിലൊരു പ്രധാന ഘടകം ഹൈക്കമാൻഡ് എന്ത് കരുതുന്നു എന്നതാണ്. KC വേണുഗോപാലുമായി ഇന്ന് ആശയവിനിമയം നടത്തുന്നതോടുകൂടി ഇതിൽ ഒരു വ്യക്തത വരും എന്നാണ് നേതാക്കൾ
കരുതുന്നത്. ഏതായാലും ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നതാണ് ഒരു ഒരു പൊതു നിലപാട്. എന്നാൽ അതേസമയം ഈ ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും ഒക്കെ കുറെ കൂടെ ഒരു ഇതിന്റെ ഭാഗമാക്കാൻ ഉള്ള ശ്രമങ്ങൾ വന്നാൽ ഈ കോൺഗ്രസിനകത്തൊരു മഞ്ഞുരുക്കം ഉണ്ടാകും എന്നാണ് പൊതുവെയുള്ളൊരു പ്രതീക്ഷ. ശരി, മനു ഭരതാണ് എന്തായാലും കണ്ണൂർ രാഷ്ട്രീയം, കണ്ണൂരിലേക്കാണെന്ന് കേരള രാഷ്ട്രീയം ആകെ ഉറ്റുനോക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്, ഏത് തരത്തിലുള്ള പരിഹാര ഫോർമുലകൾ രൂപം കൊള്ളും, ഏതായാലും മാധ്യമങ്ങളെ കാണും അല്പം കഴിയും നേതാക്കൾ. തീർച്ചയായിട്ടും ഒരുപക്ഷെ മഞ്ഞുരുകാനുള്ള എല്ലാ സാധ്യതകളും കോൺഗ്രസിൽ ഒരുങ്ങി വരുന്നു. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം നേതാക്കളുടെയൊക്കെ പ്രതികരണം ഏതാണ്ട് ഭയപ്പെട്ടാണ്. വലിയ തോതിലുള്ള വിമർശനത്തിനൊന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരും പോകുന്നില്ല. മറ്റൊരു വിവാദം അശ്വതി യൂത്ത് കോൺഗ്രസ്. അതെ, ഇന്നലെ രാത്രി ആ ഒരു പട്ടിക അല്ലെങ്കിൽ ആ ഒരു നിയമനം വന്നതോടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വക്താവായി നിയമിച്ചുകൊണ്ടൊരു ഉത്തരവ് വരുന്നു, നിയമന ഉത്തരവ് വരുന്നു. അതിന് അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിൻവലിക്കുകയും ചെയ്തു. നിയമനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന നേതൃത്വം കടുത്ത നിലപാടെടുത്തതോടെയാണ് ദേശീയ നേതൃത്വം ലിസ്റ്റ് മരവിപ്പിച്ചത്. കോട്ടയത്ത് പിൻഗാമിയായി മകനെ കൊണ്ടുവരാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഗൂഢനീക്കം നടത്തുകയാണെന്നാണ് ഐ ഗ്രൂപ്പിന്റെ ആരോപണം. അർജുൻ രാധാകൃഷ്ണൻ അടക്കം അഞ്ചുപേരെ യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ വക്താക്കളാക്കിയാണ് ദേശീയ നേതൃത്വം നിയമനം നടത്തിയത്. വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയപ്പോൾ മാത്രമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം നിയമന വിവരം അറിയുന്നത്. ഗ്രൂപ്പ് ഭേദമന്യേ വലിയ പ്രതിഷേധമുയർന്നു. സംഘടനയിൽ അംഗത്വം പോലുമില്ലാത്ത വ്യക്തിയെ വക്താവായി അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു നിലപാട്. കടുത്ത പ്രതിഷേധത്തിനൊടുവിൽ ലിസ്റ്റ് മരവിപ്പിക്കാൻ ദേശീയ നേതൃത്വം തീരുമാനമെടുത്തു. അർജുൻ രാധാകൃഷ്ണനൊപ്പം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ മറ്റ് നാലു പേരും കെ സി വേണുഗോപാലിന്റെ നോമിനികളാണെന്നും ആരോപണമുണ്ട്. പുതിയ നിയമനങ്ങളൊന്നും താൻ അറിഞ്ഞില്ലെന്നാണ് ഷാഫി പറമ്പിൽ സംസ്ഥാന നേതാക്കളെ അറിയിച്ചത്. നിയമനത്തിനെതിരെ ഐ ഗ്രൂപ്പും രംഗത്തു വന്നു. കോട്ടയത്ത് മകനെ പിൻഗാമിയാക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഗൂഢനീക്കം നടത്തിയെന്നാണ് ആരോപണം. കെ സി വേണുഗോപാൽ വഴി ദേശീയ നേതൃത്വത്തെ സ്വാധീനിച്ചാണ് ഈ നീക്കം നടന്നതെന്നും ആരോപണമുണ്ട്. എ ഗ്രൂപ്പിൽ നിന്നും അകന്നു നിൽക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഡി സി സി പ്രസിഡന്റുമാരുടെ നിയമനത്തിൽ ഉമ്മൻചാണ്ടിയുടെ നിലപാട് തള്ളി നേരത്തെ രംഗത്തു വന്നിരുന്നു. ഡി സി സി അധ്യക്ഷ നിയമനത്തിൽ തിരിച്ചടി നേരിട്ട ഗ്രൂപ്പ് നേതൃത്വങ്ങൾ പുതിയ വിവാദം ആയുധമാക്കാനാണ് നീക്കം. ന്യൂസ് 18 തിരുവനന്തപുരം. രഞ്ജിത്ത്, ഇക്കാര്യത്തിൽ ഒരു എനിക്ക് തോന്നുന്നൊരു വിവാദം ആവുകയും ചെയ്തു, എന്നാൽ അത് നടക്കുകയും ചെയ്തു. അത് ഈ ഇവിടെ AI ഗ്രൂപ്പുകൾ ഇവിടുത്തെ അറിഞ്ഞില്ല. അവിടുന്ന് ഡൽഹിയിൽ നിന്ന് നേരെ വന്നു എന്ന ഒരു വിവാദവും അവിടെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കറിയാം ഇനി എങ്ങനെയായി തീരുന്നുള്ളത്. ഏതായാലും മറ്റൊരു വാർത്ത, കോൺഗ്രസിൽ നിന്ന് പ്രാഥമിക അംഗത്വം രാജിവെച്ചെങ്കിലും പാലക്കാട് പെരിങ്ങോട്ട് കുറിശ്ശിയിലെ കോൺഗ്രസ്സുകാരെ നയിച്ച് AV ഗോപിനാഥ് തുടരും. അത് വളരെ കൗതുകകരമായൊരു കാര്യമാണ്. ഗോപിനാഥ് രാജിവെക്കുന്നു, പക്ഷേ കോൺഗ്രസ്സുകാർ മൊത്തം മണ്ഡലം കമ്മിറ്റി അടക്കം ഗോപിനാഥിനൊപ്പം നിലയുറപ്പിക്കുന്നു. ഇന്നലെ പെരിങ്ങോട്ട് കുറിശ്ശിയിൽ ചേർന്ന പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് എല്ലാവരും ഗോപിനാഥിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചത്. വിചിത്രമാണ് പെരിങ്ങോട്ട് കുറിശ്ശിയിലെ കാര്യങ്ങൾ. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാജിവെച്ച AV ഗോപിനാഥ് തന്നെയാണ് ഇവിടുത്തെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും നേതാവായി തുടരുക. ഗോപിനാഥ് പ്രാഥമിക അംഗത്വമില്ലാത്ത കോൺഗ്രസ്സുകാരനായും പിന്തുണയ്ക്കുന്നവർ അംഗത്വമുള്ള കോൺഗ്രസ്സുകാരായും തുടരും. ഒരു പാർട്ടിയിലേക്കും പോവില്ല. പോകുന്നത് പെരിങ്ങോട്ട് കുറിശ്ശിയിലെ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമല്ല എന്ന് ചുരുക്കം. ഒരു പാർട്ടിയിലും ചേരാതെ സാമൂഹ്യ പ്രവർത്തനം വികസന പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഗോപിനാഥിന്റെ രാജിക്കത്ത് KPCC പ്രസിഡന്റ് കെ സുധാകരന്റെ കയ്യിലുണ്ട്. പക്ഷേ രാജി സ്വീകരിച്ചിട്ടില്ല. സ്വീകരിക്കരുതെന്നാണ് പെരിങ്ങോട്ട് കുറിശ്ശിയിലെ കോൺഗ്രസ്സുകാർക്ക് പറയാനുള്ളത്. ഞങ്ങളെ തെരഞ്ഞെടുത്ത ജനങ്ങളോട് ഞങ്ങൾക്കൊരു പ്രതിബദ്ധതയുണ്ട്, ഒരു കടപ്പാടുണ്ട്. അത് നിറവേറ്റാൻ അവിടെ ഞങ്ങൾ ഏത് പാർട്ടിയിൽ പോയിട്ട് അത് നിറവേറ്റില്ല. ഞങ്ങൾ സ്വതന്ത്രമായിട്ടാണെങ്കിലും അത് നിറവേറ്റും. എന്തായാലും വരും ദിവസങ്ങളിൽ പെരിങ്ങോട്ട് കുറിശ്ശിയിൽ വാർഡ് അടിസ്ഥാനത്തിൽ തന്റെ നിലപാട് വിശദീകരിക്കാൻ ഒരുങ്ങുകയാണ് ഗോപിനാഥ്. ന്യൂസ് 18 പാലക്കാട്.